മനുഷ്യ ജീവിതം മുൽക്കൊടിക്ക് തുല്യമാകുന്നു മരിച്ചവരെ ഉയർപ്പിക്കുന്നതിനെ എന്തിന്റെ തിരുനാമത്തിൽ സ്തുതി. ടിക്കുമ്പോൾ വാടിപ്പോകുകയും ചെയ്യുന്നു, അതിൽ നിന്ന് സലോലം അജ്ഞാതമായി തീരുന്നു. മനുഷ്യ ജീവിതം ഉൾക്കൊള്ളുന്നുമായ കർത്താവേ, നിങ്ങൾ ആരാധിക്കുകയും പോറ്റുകയും ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ നീ ആകാശത്തിന്റെയും ഭൂമിയുടെയും രാജാവും ജീവന്റെയും മരണത്തിന്റെയും നാഥനുമാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, ഞങ്ങളെ സൃഷ്ടിക്കുകയും നീതിയാൽ മണിവിധരാക്കുകയും ദയാധികത്താൽ ഉയർപ്പിക്കുകയും ചെയ്യുന്ന കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ നീ ആകാശത്തിന്റെയും ഭൂമിയുടെയും രാജാവും ജീവന്റെയും മരണത്തിന്റെയും നാഥനുമാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും. നിന്റെ ദാസന്റെ ആത്മാവിനെ സന്തോഷിപ്പിക്കണമേ. നൃപനാമിശിഹാ കർത്താവേ, അടലും മരണവുമില്ലാതെ ജീവൻ വിളയും രാജ്യത്തിൽ വാനവരോടെ ചിരകാലം ആനന്ദത്തൊടുവാണിടുവാൻ ദാസനു വരമിന്നരുളേണം. കർത്താവേ സുതരനുമാകുന്നു, ആദി പിതാവാമാരത്തെ സൃഷ്ടിച്ചവനാം ദൈവത്തിൽ ആശ്രയമഖിലമണയ്ക്കുന്നു. മർത്യനു ശരണം നീയല്ലോ, ലോകം വെൽത്തം സകലേശ ജീവൻ വാഗ്ദാനങ്ങൾ കർത്താവ് വിശ്വസനാകുന്നു. വിലപിക്കരുതേ മരണത്തിൽ, പുനരുത്ഥാനം വരുമല്ലോ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. നൃപനാമിശിഹാ കർത്താവേ, വാഴ്ത്തി പാടി നമിക്കുന്നേ. വിശ്വത്തിന്റെ പിതാവേ, നൽകണമേ പുനരുദ്ധാരം. പരിശുദ്ധന്മാർ വാഴുമിടം ചേർക്കണമെന്നെയും അഖിലേശ ആദ്യം മുതൽ എന്നേക്കുവാമേൻ. മഹിമയോടന്തിമവിധി നാളിൽ കർത്താവേ നീ അണയുമ്പോൾ കരുണയോടെന്നെ നിർത്തണമേ. നല്ലവരൊത്തു വലമ്പാകെ നൽകണമേ നിത്യായുസ്സിൻ പരമോന്നതമാം പരിവേഷം. എന്റെ സഹോദരൻ വിശുദ്ധ പൗലോസ് ശ്ലീഹാ തെസലോനിക്കരുടെ ലേഖനം. എന്റെ സഹോദരരെ, മരിച്ചവരെ കുറിച്ച് പ്രത്യാശയില്ലാത്തവരെ പോലെ നിങ്ങൾ ദുഃഖിക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈശോ മരണശേഷം ഉയർത്തെഴുന്നേറ്റു എന്ന് നാം വിശ്വസിക്കുന്നു. അങ്ങനെ തന്നെ ദൈവം ഈശോയിൽ മരിച്ചവരെയും അവനോടുകൂടെ ഉയർപ്പിക്കും. നമ്മുടെ കർത്താവ് ആഗതനാകുമ്പോൾ ജീവിച്ചിരിക്കുന്നവർ മരിച്ചവർക്ക് മുൻപ് കടക്കുകയില്ല എന്ന് നമ്മുടെ കർത്താവിന്റെ വാക്കുകളിൽ ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ കർത്താവ് അധികാരത്തോടും പ്രധാനമാതാക്കയുടെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് എഴുന്നള്ളി വരും. മിശിഹായ മരിച്ചവർ ആദ്യം ഉയർത്തെഴുന്നേൽക്കും. അപ്പോൾ ജീവിച്ചിരിക്കുന്നവരായ നാം കർത്താവിൻ്റെ ഉദരത്തിനായി അവരോടുകൂടെ മേഘങ്ങളിൽ എടുക്കപ്പെടും. നാം എന്നും കർത്താവിനോടുകൂടെ ആയിരിക്കുകയും ചെയ്യും. ആകയാൽ ഈ വാക്കുകൾ നിങ്ങളെ പരസ്പരം കർത്താവ്. എൻ്റെ രക്ഷകനായ ദൈവമേ, രാവും പകലും നിന്നോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രാർത്ഥന നിർവഹിച്ചിട്ടേ എൻ്റെ പേശ നീ കേൾക്കണമേ. നിങ്ങളോട് പറയുന്നു, അനുബന്ധിക്കുകയില്ല, മരണത്തിന്റെ ജീവനിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നു. സത്യമായ ഞാൻ നിങ്ങളോട് പറയുന്നു, മരിച്ചവർ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുകയും അത് കേൾക്കുന്നവർ ജീവിക്കുകയും ചെയ്ത സമയം അടുത്തിരിക്കുന്നു. അല്ല, അത് വന്നു കഴിഞ്ഞു. എന്തുകൊണ്ടെന്നാൽ ജീവനുള്ളവരുമായ പിതാവിന്റെ പുത്രനെയും ജീവനുള്ളവരുമാക്കിയിരിക്കുന്നു. മനുഷ്യപുത്രനായതുകൊണ്ട് പുതിയ കർത്താവിന് അധികാരം അവന് കൊടുത്തിരിക്കുന്നു. നിങ്ങളതിൽ വിസ്മയിക്കേണ്ട, എന്തുകൊണ്ടെന്നാൽ കലയിലുള്ളവൻ്റെ അവന്റെ ശബ്ദം കേൾക്കുന്ന സമയം വരുന്നു. അപ്പോൾ നന്മ ചെയ്ത ജീവനുറപ്പിനും തിന്മ ജീവനുറപ്പിനുമായും പുറത്തു വരും. കർത്താവേ, സ്നേഹത്താൽ ഞങ്ങളെ സൃഷ്ടിക്കുകയും
അതുല്യമായ കൃപയാൽ ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്ത മിശിഹായ നിന്റെ കൽപ്പനയാളി ലോകം വിട്ടു പുറപ്പെടുന്ന ഈ ആത്മാവിനെ നിത്യാനന്ദത്തിന്റെ തുറമുഖത്ത് സുരക്ഷിതമായി എത്തിക്കുവാൻ നിന്റെ പരിശുദ്ധ ദൂതന്മാരെ നിയോഗിക്കണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമൂല്യമായ രക്തം ചിന്തി രക്ഷിച്ച ഈ ആത്മാവിന്റെ അപരാധങ്ങളും കടങ്ങളും ക്ഷമിക്കണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഉത്ഥാനം വഴി മനുഷ്യവർഗത്തിന് പ്രതീക്ഷയും ശരണവും പ്രദാനം ചെയ്ത മിശിഹായ വിധി ദിവസത്തിൽ നിന്റെ മഹത്വത്തിന്റെ പ്രവയാൽ ഈ ആത്മാവിനെ പ്രകാശിപ്പിക്കുകയും സ്വർഗരാജ്യത്തിന് അവകാശിയാക്കുകയും ചെയ്യണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആശ്വസിപ്പിക്കുവാൻ വേണ്ടി ദാസറിന്റെ മരണത്തിൽ സ്വയം കണ്ണുനീർ ചിന്തയും മിശിഹായി കരയുന്നവരുടെ കണ്ണുനീർ തുടക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പാപങ്ങൾ കുറക്കുന്നതിനുമായി മിശിഹായി നിന്റെ ദാസന്റെ പാപങ്ങൾ കുറക്കുകയും അയാളുടെ കുടുംബാംഗങ്ങളെയും ശാസ്ത്രക്കാരെയും ആശ്വസിപ്പിക്കുകയും ചെയ്യണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ ആകാശത്തിലും ഭൂമിയിലും സുത്രഹനാകുന്നു. ഞങ്ങളുടെ ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശയും നീയാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, മരണം വരുമൊരു നാളോർക്കുകൂടെ പോരും നിൻ ജീവിത ശൈലികളും സൽകൃത്യങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ. മരണം വരുമൊരു നാളോർക്കുക മത്യാനീ കൂടെ പോരും നിൻ ജീവിത ശൈലികളും സൽകൃത്യങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ. ചൊല്ലുക മർത്യാ നീ എന്തിനു കരയുന്നു, വ്യാകുല മാനസനായി എന്തിനു നീറുന്നു. തിരമാലകളാൽ തിങ്ങി മറി ഇളകും കടൽ പോലെ, മല്ലും വരുമൊരുനാർത്യാ നീ കൂടെ പോരും നീ ജീവിത ചെയ്തികളും സൽകൃത്യങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ. ഭീകര മരണത്തിൻ കാലടികൾ പൂഞ്ഞാൻ പാപമെനിക്കുള്ളിൽ പേടി വളർത്തുന്നു. സാത്താൻ നിറയും പകയോടെ സതതമലട്ടുന്നു. മരണം വരുമൊരു നാളോർക്കുക മത്യാനി കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും സൽകൃത്യങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ. ഞാൻ നല്ലവണ്ണം യുദ്ധം ചെയ്തു, ഞാൻ എൻ്റെ ഓട്ടം പൂർത്തിയാക്കി, എൻ്റെ വിശ്വാസം ഞാൻ സംരക്ഷിച്ചു. അതിനാൽ നീതിയുടെ ന്യായാധിപനായ കർത്താവ് ഈ ദിവസം നീതിയുടെ മുടി എന്നെ അണിയിക്കുമാറാകട്ടെ. വിശ്വസ്തനായ പ്രത്യർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട നിത്യസമ്മാനത്തിലേക്ക് ദൈവം നിന്നെ പ്രവേശിപ്പിക്കുമാറാകട്ടെ. എൻ്റെ സഹോദരെ, ഞാനിപ്പോ നിങ്ങളോട് യാത്ര പറയുന്നു, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. വിടവാങ്ങുന്നേൻ നശ്വരമുലകിൽ വിടുതി എനിക്കായി നൽകിയ വസതി, പരിശുദ്ധന്മാർ പരമാനന്ദം നുകരുമിടത്തിൽ പോകുന്നു. ഞാനെല്ലാം കടന്നു പോകുന്നു ശാശ്വത ഭാഗ്യം നരനരുളിടാൻ കഴിവില്ലാത്തോ വ്രൻ പാർപ്പിടമേ. പ്രഭയുടെ നാട്ടിൽ നിത്യവിരുന്നിൽ അണയട്ടെ ഞാൻ അന്തിമയാത്ര. എന്നുമെന്നേക്കും സഹജന്മാരെ സ്നേഹിത ഗണമേ, യാത്ര ചെയ്താ ഞാൻ ചോദിക്കുന്നു നിങ്ങളെനിക്കായി ചെയ്യലെല്ലാം. മിശിഹാനാഥൻ പ്രതിഫലമേകും എന്ന് പ്രാർത്ഥന നിർവഹിക്കട്ടെ. പാർട്ടി പതിനാറ് പരിപാവനമാ ദൈവിക ഭവനം പോകും നേരം സ്നേഹാദ്ര
മണിവോടോക്കണമെന്നെ. സർവശക്തനായ പിതാവായ ദൈവമേ, പുരുഷന്റെ രഹസ്യത്താൽ അങ്ങ് ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും അങ്ങേ പുത്രന്റെ ഉത്ഥാനത്തിന്റെ കൂദാശയാൽ മുദ്രിതരാക്കുകയും ചെയ്തുവെട്ട് അങ്ങേ ദാസൻ ജോണിനെ അങ്ങേ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ സമൂഹത്തിൽ എണ്ണപ്പെടുവാൻ കാരുണ്യപൂർവ്വം അനുഗ്രഹിക്കണമെന്ന് അങ്ങയോടുകൂടെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ ദൈവമായെന്നും ജീവിച്ചു വാഴുന്ന ഞങ്ങളുടെ കർത്താവും അങ്ങയുടെ പുത്രനുമായ യേശു ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന അങ്ങ് കേട്ടരുളണമേ. എൻ്റെ സഹോദരി വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസലോനിക്കാർക്ക് എഴുതിയിലേക്കാണ്. എൻ്റെ സഹോദരര്, മരിച്ചവരെ കുറിച്ച് പ്രത്യാശയില്ലാത്തവരെ പോലെ നിങ്ങൾ ദുഃഖിക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈശോ മരണശേഷം ഉയർത്തെഴുന്നേറ്റു എന്ന് നാം വിശ്വസിക്കുന്നു. അങ്ങനെ തന്നെ ദൈവം ഈശോയിൽ മരിച്ചവരെയും അവനോടുകൂടെ ഉയർപ്പിക്കും. നമ്മുടെ കർത്താവ് ആഗതനാകുമ്പോൾ ജീവിച്ചിരിക്കുന്നവർ മരിച്ചവർക്ക് മുമ്പ് കടക്കുകയില്ല എന്ന് നമ്മുടെ കർത്താവിൻ്റെ വാക്കുകളിൽ ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ കർത്താവ് അധികാരത്തോടും പ്രധാന മാലാഖയുടെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാവളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് എഴുന്നള്ളി വരുന്നു. മിശിഹായിൽ മരിച്ചവർ ആദ്യം ഉയർത്തെഴുന്നേൽക്കും. അപ്പോൾ ജീവിച്ചിരിക്കുന്നവരായ നാം കർത്താവിൻ്റെ എതിരേൽപ്പിനായി അവരോടുകൂടെ മേഘങ്ങളിൽ എടുക്കപ്പെടും. നാം എന്നും കർത്താവിൻ്റെ കൂടെ ആയിരിക്കുകയും ചെയ്യും. ആകയാൽ ഈ വാക്കുകളെ നിങ്ങൾ പരസ്പരം ആശ്വസിപ്പിക്കുകയും. കർത്താവിൻ്റെ വചനം.
സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മരിച്ചവർ ദൈവപുത്രന്റെ സ്വരം ശ്രവിക്കുന്ന സമയം വരുന്നു, അല്ല വന്നു കഴിഞ്ഞു. ആ സ്വരം ശ്രവിക്കുന്നവർ ജീവിക്കും. എന്തെന്നാൽ പിതാവിന് തന്നിൽ തന്നെ ജീവനുള്ളതുപോലെ പുത്രനും തന്നിൽ തന്നെ ജീവനുണ്ടാകുവാൻ അവിടുന്ന് വരം നൽകിയിരിക്കുന്നു. മനുഷ്യപുത്രനായതുകൊണ്ട് വിധിക്കുവാനുള്ള അധികാരവും അവന് നൽകിയിരിക്കുന്നു. ഇതിൽ നിങ്ങൾ വിസ്മയിക്കേണ്ട. എന്തെന്നാൽ കല്ലറകളിലുള്ളവരെല്ലാം അവൻ്റെ സ്വരം ശ്രവിക്കുന്ന സമയം വരുന്നു. അപ്പോൾ നന്മ ചെയ്തവർ ജീവൻ്റെ ഉയർപ്പിനായി, തിന്മ ചെയ്തവർ ശിക്ഷാവിധിയുടെ ഉയർപ്പിനുമായി പുറത്തു വരും. ജോണങ്ങളിലെ അപ്രതീക്ഷിതമായ വേർപാടിൽ വേദന അനുഭവിക്കുന്ന ജോണങ്ങളുടെ ഭാര്യ ആൻറ്റി, മക്കള്, അതുപോലെ തന്നെ ഇന്ന് ഇവിടെ എത്തുവാൻ സാധിക്കാതെ വിദൂരത്ത് നിന്നും ഈ ഓൺലൈനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ടാമത്തെ മകനും കുടുംബവും, അങ്ങനെ കേരളത്തിനും കേരളത്തിൻ്റെ പുറത്തുമുള്ള എല്ലാ ബന്ധുക്കൾക്കുമെല്ലാം ഈ ഹോളി ഫാമിലി ദേവാലയത്തിൽ കൂടിയിരിക്കുന്ന ഈ ആളുകളുടെ പേരിലുള്ള അനുശോചനം ആദ്യമായിട്ട് തന്നെ അറിയിക്കുകയാണ്. ജോണങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഒത്തിരിയേറെ കാര്യങ്ങൾ ജോണങ്ങളെ കുറിച്ച് പറയുവാനുണ്ട്, ഒത്തിരിയേറെ ഓർമ്മകളുണ്ട്, ഒത്തിരിയേറെ സൗഹൃദങ്ങൾ പങ്കുവച്ച അനുഭവങ്ങൾ, അങ്ങനെ ഒരിക്കലും പറഞ്ഞാൽ തീരാത്ത കഥകളുണ്ട് ജോണങ്ങളുടെ കൂടെ ജീവിച്ച നമുക്കെല്ലാവർക്കും. ഇന്ന് ഈ അൽത്താരയിൽ നിന്ന് ജോണങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഞായറാഴ്ച വൈകുന്നേരത്തെ 5 മണിക്കത്തെ കുർബാനയ്ക്ക് ഈ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ സീറ്റിലിരുന്നു കൊണ്ട് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന ജോണങ്ങളുടെ ആ മുഖമാണ് പെട്ടെന്ന് മനസ്സിലേക്ക് കടന്നു വരുന്നത്. ഈ ദേവാലയത്തിന് ചുറ്റും ഓടി നടക്കുന്ന ജോണങ്ങൾ, പഴയ ദേവാലയത്തിന് ചുറ്റും മുക്കിനും മൂലയിലും ജോണങ്ങളുടെ കാൽപാദങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. ഹോളി ഫാമിലി ദേവാലയത്തിൽ വന്നുകൊണ്ടിരിക്കുന്നതും പുതിയതുമായ എല്ലാ കുടുംബങ്ങളെയും, പ്രത്യേകിച്ച് മലയാളികളെന്ന് മാത്രമല്ല തമിഴരെയുമെല്ലാം വ്യക്തമായിട്ട് അറിയാവുന്ന ജോണങ്ങൾ, വൈദികരെ കിട്ടാതെ വന്നപ്പോൾ മരിച്ചുപോയവർക്ക് വേണ്ടി ഒപ്പീസ് പോലും ചെല്ലിയ ജോണങ്ങൾ, രോഗികളായി കിടന്നവർക്ക് വൈദികരെ എത്തിച്ചു കൊടുത്ത ജോണങ്ങൾ, അങ്ങനെ ജോണങ്ങൾ നമുക്ക് വേണ്ടി ചെയ്ത ഈ ത്യാഗങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ, ജോണങ്ങളെ പോലെ വലിയ ഒരു ഭാഗ്യം ലഭിച്ചവരാരാണ് ഈ ലോകത്തിലുള്ളത് എന്നൊക്കെ നമ്മൾ ഒന്ന് ചിന്തിച്ച് പോയി പോകും. ദൈവത്തിന് ഒരു സ്വപ്നമുണ്ടായിരുന്നു, ആ സ്വപ്നം പൂർത്തിയാക്കി ജോണങ്ങൾ ഈ ലോകത്തിൽ നിന്ന് പോയി എന്നുവാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. ജോണങ്ങൾ ഈ ഭൂമിയിലേക്ക് ജനിച്ചപ്പോൾ ദൈവത്തിന് വലിയൊരു സ്വപ്നമുണ്ടായിരുന്നു, ആ സ്വപ്നം വിജയകരമായി പൂർത്തിയാക്കി ദൈവം സ്വന്തം മകനെ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് തിരികെ വിളിച്ചു. പുനരുത്ഥാനത്തിൽ വിശ്വസിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം മരണം ഒരിക്കലും ഒരു പരാജയമല്ല, അതൊരു വിജയമാണ്, അതൊരു നേട്ടമാണ്. രോഗങ്ങളും ദുഃഖങ്ങളുമുള്ള ഈ ലോകത്തിൽ നിന്ന് സന്തോഷങ്ങൾ മാത്രമുള്ള മാലാകന്മാരാൽ 24 മണിക്കൂറും 365 ദിവസം ഈ കിന്തനങ്ങളും സന്തോഷങ്ങളും ഒക്കെ വീട്ടുന്ന സ്വർഗരാജ്യത്തിലേക്ക് ഈ ജോണങ്ങൾ തിരികെ പോയപ്പോൾ, പ്രിയപ്പെട്ടവരെ, നമ്മൾ വേദനകൾ കൊണ്ട് കരയുകയല്ല ചെയ്യേണ്ടത്, സന്തോഷം കൊണ്ട് ജോണങ്ങളെ
നമുക്ക് യാത്രയാക്കുവാനായിട്ട് സാധിക്കട്ടെ. ഒരു വർഷം മുമ്പ്, ഒന്നര വർഷം മുമ്പ് ജോടങ്ങൾ നമ്മുടെ വല്ലംകോസിന് സെമിനാരിയിൽ വന്നപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജോണങ്ങൾ ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ ഭക്ഷണം കഴിച്ചപ്പോൾ പെട്ടെന്ന് ജോണങ്ങൾ കണ്ണു നിറഞ്ഞ് ഏറ്റുമാനൂര് ജനിച്ച് വീണ സമയത്ത് സഹിച്ച കഷ്ടപ്പാടുകളെ ഓർത്ത് നമ്മൾ ജോണങ്ങൾ അങ്ങനെ തന്നെയാണ് എന്നോട് പറഞ്ഞത്, ഈ കാലം ഒക്കി ഒക്കി ജീവിച്ച എന്നെ നോക്കി പലരും കളിയാക്കിയിട്ടുണ്ട് അച്ഛാ എന്ന് അവിടെ കൂടിയ ബദേഴ്സിനോട് പറഞ്ഞ ജോണങ്ങളെ നമുക്ക് ഓർമ്മയുണ്ട്. അന്ന് ദാരിദ്ര്യത്തിൻ്റെ കൊടും പട്ടിണിയിൽ നിന്നും 5 പൈസയും 10 പൈസയും ഉണ്ടാക്കുവാനായിട്ട് കഷ്ടപ്പെട്ട ജോണങ്ങൾ അവിടുന്ന് പിന്നീട് പടിപടിയായി ഉയർന്ന് നമ്മുടെയൊക്കെ മുമ്പിൽ വലിയ ഒരു മാതൃക നൽകിക്കൊണ്ടാണ് ജോണങ്ങൾ കടന്നു പോകുന്നത്. കൊടും ദാരിദ്ര്യത്തിൽ നിന്നും ഒരുപക്ഷെ പട്ടിണിയിൽ നിന്നുമൊക്കെ പിന്നീട് ബാംഗ്ലൂരിൽ വന്ന് അങ്ങനെ ജോലി ചെയ്ത് അങ്ങനെ ഒന്നായി നേടിയെടുത്തുകൊണ്ട് തൻ്റെ കുറവുകളൊന്നും ഒരു കുറവുകളല്ല എന്ന് നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്നുകൊണ്ട് ജീവിതത്തിലേക്ക് നടന്ന് കയറി, അല്ലെങ്കിൽ കൈപിടിച്ച് കയറി വിജയം നേടിയാണ് ജോണങ്ങൾ ഇന്ത്യ വിടുന്ന് പോകുന്നത്. എനിക്ക് കുറച്ച് കഥകൾ മാത്രമേ അറിയത്തുള്ളൂ. ഇവിടെ ഇരിക്കുന്ന മൈക്കിളച്ചനുണ്ട്, അതുമല്ലെങ്കിൽ ജോണങ്ങൾ ഇവിടെ വന്ന സമയം മുതൽ ഇവിടെ ഇരിക്കുന്നവരൊക്കെയുണ്ട്. അങ്ങനെ ഒത്തിരിയേറെ കാര്യങ്ങൾ പറയുവാനുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ജോണങ്ങളുടെ ഭൗതിക അല്ലെങ്കിൽ ശരീരത്തിന് മുമ്പിൽ നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് ചിന്തിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഈ ലോകത്തിൽ ഏറ്റവും സുനിശ്ചിതമായ ഒന്നിനു വേണ്ടിയാണ് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. മരണം ഈ ലോകത്തിൽ ഏറ്റവും ഉറപ്പുള്ള ഒരു കാര്യം കൂടിയാണ്. മരണമില്ലാതെ ഈ ലോകത്തിൽ നിന്ന് വിട്ടുപോകുവാനായിട്ട് സാധിക്കുകയില്ല. ഇതിൽ പരം ഉറപ്പുള്ള ഒരു സംഗതിയും ഈ ലോകത്തില്ല. ഇന്ന് ഈ ജോണങ്ങൾ നമ്മളോട് ആവശ്യപ്പെടുന്നത് നമ്മളും ഇതുപോലെ എന്നെപ്പോലെ ഇങ്ങനെ നിശ്ചലനായി കിടക്കേണ്ടി വരും എന്നുള്ള വലിയൊരു ചിന്തയാണ്. പ്രിയപ്പെട്ടവരെ, ലോകത്തിൻ്റെ സുഖങ്ങൾ തേടിയും ദൈവത്തെയ മറന്നുമൊക്കെ നമ്മളൊരു പക്ഷേ ജീവിച്ചു പോകുന്നുണ്ടെങ്കിൽ ഒത്തിരിയേറെ പരോപകാര പ്രവൃത്തികളിലൂടെ നമ്മൾ മുൻപോട്ട് പോകുവാനും പാവപ്പെട്ടവരെ സഹായിക്കുവാനും കുറവുകളെല്ലാം പരിഹരിച്ചുകൊണ്ട് കുറവുകളുടെ പേരിൽ വിജയം നേടി മറ്റുള്ളവർക്ക് ഒരു താങ്ങും തളരുമായി മാറുവാൻ ഈ ജോണങ്ങൾ നമ്മളോട് ഇന്ന് ആവശ്യപ്പെടുകയാണ്. രണ്ടാമത് നമുക്ക് ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യമാണ് ഈ ജോണങ്ങളുടെ ആത്മാവിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളത്. ഈ ലോകത്ത് എത്രയോ ആളുകൾ മരിച്ചു വീണു. കഴിഞ്ഞ 2 വർഷമായി ഒത്തിരിയേറെ ആളുകൾ മരിച്ചു. ഒരു വൈദികര് പോലും പോകുവാൻ സാധിക്കാതെ, ഒരു മരണാനന്തര ചടങ്ങുകൾ പോലും നടത്താനാകാതെ ഒത്തിരി പേര് മരിച്ചുപോയി. ജോണങ്ങളിന് വേണ്ടി, അങ്ങനെ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കൂടെ നമുക്ക് സാധിക്കട്ടെ. ഒരിക്കൽ കൂടി ജോണങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടിരുന്ന ആ വലിയ അനുഗ്രഹങ്ങൾ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ജോണങ്ങളുടെ ആത്മാവിനെ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് നിർത്തുന്നതിന് വേണ്ടി നമുക്ക് ഈ ബലിപത്തിയെ നമുക്ക് പ്രാർത്ഥിക്കാം. ആന്റിക്കും മക്കൾക്കും ശക്തി നൽകുവാനായിട്ട്, കൊച്ചുമക്കൾക്കുമെല്ലാം ജോണങ്ങളുടെ വേർപാടിൽ ദുഃഖമുണ്ടെങ്കിലും അവർക്ക് ശക്തി നൽകിക്കൊണ്ട് മുൻപോട്ട് ജീവിക്കുവാനുള്ള വലിയൊരു കൃപാവരത്തിനും കൂടി ഈ ബലിപത്തിയെ നമുക്ക് ഒത്തുചേർന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നിത്യം പിതാവ് പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ജീവനും പുനരുദ്ധാനവും ഞാനാകുന്നു. എന്നെ വിശ്വസിക്കുന്നവർ മരിച്ചാലും ജീവിക്കുമെന്ന്
Oh, Shabbat.
പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലും പ്രവർത്തനത്താലും അങ്ങ് പ്രപഞ്ചം ജീവിപ്പിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യുന്നു. സൂര്യോദയം മുതൽ അസ്തമയം വരെ നിർമ്മലമായ ഒരു ബലിയങ്ങേക്ക് അങ്ങയുടെ നാമത്തിന് അർപ്പിക്കപ്പെടേണ്ടതിന് ഒരു ജനത്തെ അങ്ങ് ഒരുമിച്ച് കൂട്ടുന്നതിൽ അങ്ങ് വിരമിക്കുന്നില്ല. അതുകൊണ്ട് കർത്താർ താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. വിശുദ്ധീകരിക്കാനായി അങ്ങേക്ക് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ തിരുമുൽക്കാഴ്ചകൾ അതേ ആത്മാവാൽ പവിത്രീകരിക്കുവാൻ കഴിയണമേ. അങ്ങനെ ഇവ അങ്ങേ ദിവ്യപുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായി പെരുമാറാകട്ടെ. അവിടുത്തെ കൽപ്പനയനുസരിച്ച് ഈ ദിവ്യരഹസ്യങ്ങൾ ഞങ്ങൾ ആഘോഷിക്കുന്നു. എന്തെന്നാൽ അവിടെ നിന്നും ഒറ്റയ്ക്കൊടുക്കപ്പെട്ട രാത്രിയിൽ അപ്പമെടുത്ത് അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് ആശീർവദിച്ച് മുറിച്ച് തൻ്റെ ശിഷ്യന്മാർ കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, എല്ലാവരും ഇതിൽ നിന്നു വാങ്ങി ഭക്ഷിക്കുമെൻ. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കുവാനിരിക്കുന്ന എൻ്റെ ശരീരം ആകുന്നു. അപ്രകാരം തന്നെ താഴം കഴിഞ്ഞ് പാനപാത്രമെടുത്ത് അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് ആശീർവദിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, എല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് കുടിക്കും. എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്കു വേണ്ടിയും പാപമോചനത്തിനായി ചിന്തപ്പെടാനിരിക്കുന്ന എൻ്റെ രക്തത്തിൻ്റെ നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ പാനപാത്രമാകുന്നു. ഇത് നിങ്ങൾ എന്നെ ഓർമ്മയായി ചെയ്യുക. ജീവദായകവും പരിപാവനവുമായ ഈ ബലി കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് അങ്ങേക്ക് ഞങ്ങൾ അർപ്പിക്കുന്നു. അങ്ങയുടെ അവിടുത്തെ വലിയൊരു സാധിക്കാനും ആഗ്രഹിച്ച വലിയോട് അംഗീകരിച്ച് അങ്ങേ തിരുപ്പുമാരുടെ ശരീരങ്ങളായ പരിപൂർത്തരായി അവിടുത്തെ വലിയ പരിപൂർത്തരായി ഞങ്ങൾ ക്രിസ്തുവിന്റെ ശരീരം പുരാഗതവുമായി തിരുവനന്തേകണമേ. അവിടെ നിങ്ങൾ അങ്ങേക്ക് കൃത്യമായി കാണിക്കാൻ തിരുപ്പുമാറാകട്ടെ. അങ്ങനെ അങ്ങേ തിരഞ്ഞെടുക്കപ്പെട്ടവരോടൊക്കെ അവകാശം ഞങ്ങൾ എനിക്കാകണമേ. വിശിഷ്യ ദേവമാതാവ് ദേവമാതാവായ എൻ്റെ പരിശുദ്ധ അനികാമറിയത്തോടും ആ കന്യകയുടെ ഭർത്താവായ ഭാഗ്യപ്പെട്ട ഔസഫിനോടും അനുഗ്രഹീതരായ അപ്പോസ്തലന്മാരോടും വഹിമേറിയ രക്തസാക്ഷികളോടും എല്ലാ വിശുദ്ധരോടും ഒത്ത് അങ്ങേ സന്നിധിയിലുള്ള ഇവരുടെ നിരന്തരം മത്യസ്ഥാന സഹായം കഴിയുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെയും വലിയ സർവ്വലോകത്തിൻ്റെയും ശാന്തിയും രക്ഷയും പരിപോഷിപ്പിക്കുവാൻ ഇടയാക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അംഗീദാസനായ ഞങ്ങളുടെ ഫ്രാൻസിസ് മാർപ്പാപ്പായോടും ഞങ്ങളുടെ അതിരുപുദ്ധാധ്യക്ഷനായ പീറ്റർ മച്ചാദായോടും മെത്രാൻപതികളോടും വലിയിടത്തോടും അങ്ങേ നേടിയെടുത്ത സ്ഥലങ്ങളോടും ബുദ്ധി ഭൂമിയിൽ താഴ്ന്നിന് അങ്ങേ സഭയെ വിശ്വാസം ചിലർപ്പിക്കുവാൻ കഴിയണമേ. അങ്ങേത്തിൽ നിൽക്കുവാൻ അതിരുള്ളതുമായ കുടുംബത്തിൻ്റെ അപേക്ഷകളുടെ യാവും കേട്ടരുളയണമേ. കാരുണ്യവാനായ പിതാവേ, എല്ലായിടത്തും ചെറുകിടക്കുന്ന എല്ലാ മക്കളെയും അങ്ങിലേക്ക് യാവും ഒന്നിപ്പിക്കണമേ. ഞങ്ങളുടെ മൃതി അടഞ്ഞ സഹോദരനെ അങ്ങനെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് ലോകത്തിൽ കടന്നുപോയ എല്ലാവരെയും അവിടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങളായിരിക്കുന്നതോടൊപ്പം അങ്ങേ മഹത്വാ നിത്യമായി സംതൃപ്തിപ്പെടുവാനും ഞങ്ങൾ പ്രത്യാശിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ കർത്താവായ ക്രിസ്തു വഴിയാണെന്നോ സകല തങ്ങളിലേക്കുന്ന ക്രിസ്തുവിലൂടെ ക്രിസ്തുവിനോടുകൂടെ ക്രിസ്തുവിൽ തന്നെ സർവശക്തനായ ദൈവവും പിതാവുമായ അങ്ങേക്ക് പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ബഹുമതിയും മഹത്വവും എന്നും ഞാൻ നയിക്കും. രക്ഷാകരമായ കൽപ്പനകളാൽ ഉദ്ഘോഷിതരായും ദിവ്യോപദേശത്താൽ രൂപഭക്തരായും നിർഭയം നമുക്ക് ഏറ്റു പറയാം. എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ മോചിക്കണം. ഞങ്ങളുടെ ദിനങ്ങളിൽ സമാധാനവും കനിവാറും നൽകണം. അനുഗ്രഹപൂർണമായ പ്രത്യാശയും ഞങ്ങളുടെ രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ ആഗമനവും പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ കരുണയുടെ സഹായത്താൽ ശക്തി പ്രാപിച്ച് ഞങ്ങളെപ്പോഴും പാപത്തിൽ നിന്ന് മോചിതരാവുകയും എല്ലാ വിപത്തുകളിലും നിന്ന് സുരക്ഷിതരാവുകയും ചെയ്യുമാറാകട്ടെ. ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, എന്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നു എന്ന് അങ്ങിയ അപ്പോസ്തലന്മാരോട് അരുളി ചെയ്ത കർത്താവേ, കർത്താവായ യേശുക്രിസ്തുവേ, ഞങ്ങളുടെ പാപങ്ങളല്ല പിന്നെയോ അങ്ങേ സഭയുടെ വിശ്വാസം തൃക്കന്മാർക്ക് അങ്ങേ തിരുവുള്ളമനുസരിച്ച് സഭയ്ക്ക് സമാധാനവും ഐക്യവും നൽകുവാൻ കഴിയണമേ. എന്നെന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഈ പ്രാർത്ഥന കേട്ടരുതണമേ. കർത്താവിൻ്റെ സമാധാനം നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്നവൻ. കുഞ്ഞാടിൻ്റെ പേരിൽ ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവർ അനുഗ്രഹീത. യോഗ്യതയില്ല
വളരെ ബഹുമാനരായ വൈദിക ശ്രേഷ്ഠതയും പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, മനുഷ്യ ജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റാത്തതും ജീവിച്ചിരിക്കുന്നവർക്ക് ദുഃഖം പകരുന്നതുമായ ഒരു സംഭവത്തിന് സാക്ഷ്യം വഹിക്കുവാൻ തക്ക വേണം നാം ഇവിടെ കൂടിയിരിക്കുകയാണ്. ഭൗതികമായി ചിന്തിച്ചാൽ മരണം ഒഴിവാക്കാൻ പറ്റാത്ത സംഗതിയാണ്. അത് പ്രകൃതിയുടെ നിയമമാണ്. ദൈവികമായി ദൈവശാസ്ത്രപരമായി നമ്മതിനെ കാണുമ്പോൾ ഇത് മനുഷ്യന്റെ പുനരുദ്ധാനത്തിനും കർത്താവിനോട് ചേർന്ന് വസിക്കുന്നതിനു വേണ്ടി ഒരുക്കുന്ന ഒരു പ്രക്രിയയുടെ ഭാഗമാണിത്. നമ്മെ സമയത്തോളം ദുഃഖ വെള്ളിയാഴ്ച കൊണ്ട് നമ്മുടെ വിശ്വാസം പരിപൂർണതയിൽ എത്തുന്നില്ല, മറിച്ച് ഉയർപ്പിന്റെ പ്രത്യാശയും പ്രതീക്ഷയും വിശ്വാസവുമാണ് ക്രിസ്തീയ ജീവിതത്തിന്റെ ആധാരവും അടിസ്ഥാനവും. ഈ ഉയർപ്പിന്റെ വിശ്വാസത്തിൽ നാം നിലനിൽക്കുമ്പോൾ ഈ താൽക്കാലികമായ വേർപാട് ദൈവത്തോട് സമ്മേളിക്കുവാനുള്ള ഒരു മാർഗമായി മാറ്റപ്പെടുമ്പോൾ നമുക്ക് ആനന്ദിപ്പാട്ടൊക്കെ വണ്ണം ഇടയായി തീരണം. ബഹുമാനപ്പെട്ട അച്ഛൻ തന്റെ ദൂതിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുകയുണ്ടായി, ജോണങ്ങളുടെ ജീവിതം ഒരു വ്യക്തി എങ്ങനെ ജീവിക്കണമെന്ന് സമൂഹത്തിന് മാതൃകയായി തീർന്ന ഒരു വ്യക്തിത്വം. മനുഷ്യത്വവും മാന്യതയും നന്മയും സമ്മേളിക്കപ്പെട്ട ജീവിതത്തിന്റെ ഉടമയായി ജീവിപ്പാട്ടൊക്കെ വണ്ണം സാധ്യമായി തീർന്നു. തന്റെ ശാരീരികമായ ബലഹീനതയും ദാരിദ്ര്യത്തിന്റെ ബുദ്ധിമുട്ടുകളിലും ഒന്നും തളർന്നു പോകാതെ ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് തന്റെ കുടുംബത്തെ പടുത്തുയർത്തുവാനും മക്കളെ നല്ല വഴിയിലേക്ക് നയിപ്പാനും ഒക്കെയും സാധിച്ച നല്ല സാക്ഷ്യമുള്ള ജീവിതമായി മാറ്റപ്പെടുവാനൊക്കെ വേണം ഇടയായി തീർന്നതിനെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. മുഖനാനം സുവിശേഷത്തിൽ തിരുവഞ്ചിത വായിക്കുണ്ടായി, എന്റെ ശരീരം മനുഷ്യം രക്തപാനം ചെയ്യുകയും ചെയ്യുന്നവൻ ഞാൻ അവനിലും അവൻ എന്നിലും അവസാന നാളിൽ പുനരുത്തുവാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. ഇതാണ് നമ്മുടെ വിശ്വാസം. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് മരണത്തെ ഉച്ചത്തോടുകൂടി തള്ളുന്നത്. ഹേ മരണമേ, എന്നിന്റെ ജയം എവിടെ? ഹേ മരണമേ, എന്നിന്റെ വിഷമുള്ളവിടെ എന്ന് പറഞ്ഞുകൊണ്ട് മരണത്തെ തുച്ഛീകരിപ്പാട്ടൊക്കെ വേണം, അതിനെ പുച്ഛത്തോടുകൂടി തള്ളുവാട്ടൊക്കെ വേണം അദ്ദേഹത്തിന് സാധ്യമായി തീരുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ വേർപാടിൽ സന്തോഷിക്കാം. 75 വർഷക്കാലം ജീവിച്ചു എന്നതല്ല, മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന ജീവിത നയിപ്പാട്ടൊക്കെ വേണം, ഒരു ആത്മീയ ജീവിതം എങ്ങനെ നയിപ്പാട്ടൊക്കെ വേണം സാധിക്കുമെന്നതിന് വെളിപ്പെടുത്തി. മരണങ്ങൾ ഉണ്ടാകുമ്പോൾ അഭവനങ്ങളിൽ ചെല്ലുവാനും വേദന നിറഞ്ഞ കുടുംബങ്ങളിൽ ആശ്വാസമായി തീരുവാനും രോഗികളെ സന്ദർശിക്കുവാനും അവരെ ഓർത്ത് പ്രാർത്ഥിക്കുവാനും അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിക്കുവാനും ഒക്കെയും അദ്ദേഹം ജീവിതത്തിലൂടെ കാണിച്ച മാതൃക മക്കളിലൂടെ തുടരുന്നതെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ 9 ദിവസം മുന്നേ കൊളംബിയയിൽ ഐസിസിൽ ഞാൻ കാണുവാനിടയാണ്. അന്നേരം പറയുണ്ടായി, എന്റെ അച്ഛന്റെ ഓർമ്മയിൽ ഞാൻ ഇങ്ങനെ ആശുപത്രിയിൽ കടന്നിട്ടില്ല. കോവിഡ് കഴിഞ്ഞ ഒരു വർഷമായി എന്റെ പ്രവർത്തനങ്ങളെയൊക്കെ ഒന്ന് മന്ദിവിപ്പാട്ടക്കോളം ഇടയായിട്ടുണ്ട്. ഇവിടുന്ന് ഇറങ്ങിയിട്ട് എനിക്ക് ഒത്തിരി നന്മകൾ ഇനിയും ചെയ്യുന്നു. അതിനോടൊപ്പം കൂട്ടിച്ചേർത്തു, ഇവിടുന്ന് ജീവനോടെ ഇറങ്ങുന്നില്ല എങ്കിലും ഞാൻ സംതൃപ്തനാണ്. കാരണം എനിക്ക് ചെയ്യുവാൻ പറ്റുന്നതൊക്കെയും ഞാൻ ഭൂമിയിൽ ചെയ്തു, അതിൽ ഞാൻ കൃതജ്ഞനാണെന്ന് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് കേൾക്കുവാൻ. ഇതാണ് യഥാർത്ഥമായ ക്രിസ്തീയ സാക്ഷ്യം. ഇന്ന് ഞാൻ ദൈവസന്നിധിയിലേക്ക് ഞാൻ വിളിക്കപ്പെടുന്ന അനുഭവം ഉണ്ടാകുന്നുവെങ്കിൽ എനിക്ക് നന്ദിയോടുകൂടി ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ദൈവം നൽകിയ സാഹചര്യങ്ങളും
ദൈവം നൽകിയ ഒരുക്കിയ എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി പ്രയോജനപ്പെടുത്ത ജീവിതത്തിൽ ജീവിപ്പാൻ സാധിച്ചു എന്ന് പറയുവാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ നാം ഈ സാക്ഷികളാകുമ്പോൾ സന്തോഷിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാവും. ജോണങ്ങളുടെ ആ സാക്ഷ്യം അതാണ്. ചില ആഗ്രഹങ്ങൾ അവശേഷിച്ചിട്ടാ പോയത്. അനകൽപുരയിൽ മകൻ ഒരു വീട് അവിടെ ഒരുക്കുന്നുണ്ട്. എനിക്ക് എൻ്റെ സിസ്റ്റർ ആയുസ് അവിടെ ചേർന്ന് ജീവിപ്പാട്ടിക്കോളം ആഗ്രഹിക്കുന്നു. ഒരു മാസം മുന്നെയാണ് അതിൻ്റെ കല്ലിടിയിൽ തുടങ്ങി അതിൻ്റെ പണി ആരംഭിച്ചത്. അന്നേരം ഒരു അരമണിക്കൂറോളം ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നുണ്ട്, ചെയ്ത പല കാര്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഒരുപക്ഷേ ഈ ദേവാലയത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത് അനേകനെ അടക്കുവാൻ സാധിച്ചെടുത്ത് അദ്ദേഹത്തെ ഇന്ന് അടക്കുവാൻ സാധിക്കാതെ വന്നതും അനകൽപുരയിൽ അന്ത്യവിശ്രമം ഒരുക്കുന്നതിനൊക്കെ കാരണം അവശേഷിച്ച ആ ആഗ്രഹം ജീവിതത്തിലെങ്കിലും സഫലീകരിക്കാൻ വേണ്ടി ദൈവം ഒരുക്കിയതായി ഞാൻ കരുതുന്നു. ഈ വേർപാടിൽ ദുഃഖിക്കുന്ന ഓരോ അന്യെ ഓർക്കുന്നു, മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ദൈവം ആശ്വാസം പകരട്ടെ. പ്രത്യേകിച്ച് ബോബനും ആയിട്ട് എനിക്ക് 8-9 വർഷത്തെ ബന്ധമുണ്ട്. നല്ല ഒരു മാതൃക ജീവിതം, അപ്പൻ്റെ മാതൃക മക്കളിലൂടെ തുടരുന്നു. അനേകം ആശ്വാസം പകരുന്നു. സണ്ണിയൊക്കെയും വളരെ നല്ല സ്നേഹമുള്ള ജീവിതം വ്യക്തികളായി മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന ജീവിതങ്ങളായി തീരുന്നു. എല്ലാവരുടെയും സാക്ഷ്യം അനുഗ്രഹമായി തീരുന്നു. ഈ ആത്മാവിനെ എത്തിച്ചാർന്നിക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾ പ്രവർത്തിക്കുന്ന യാക്കോബായ സുറിയാൻ സഭയുടെ പ്രതിനിധികളാണ് ബഹുമാനം വന്നിട്ടുണ്ട്. അദ്ദേഹം ഞങ്ങൾ അനുഗ്രഹ സ്കൂളുണ്ട്, അവിടെ മിഷൻ സെൻ്ററുണ്ട്. അതിൻ്റെ പേരിലും ഞാൻ സൂക്ഷിക്കുന്ന അനുഗ്രഹ വിഷയത്തിലേക്കൊക്കെയുള്ള വേദനയും ദുഃഖവും ഞങ്ങളുടെ അനുശോചനവും ദിവസത്തിൽ അറിയിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും ആശംസിക്കുന്നു. ചോണങ്ങളിലെ വേർപാടിൽ ബോബൻ, അരുൺ, സണ്ണി, ബഹുമാനപ്പെട്ട വൈദികരെ, സിസ്റ്റേഴ്സ്, സ്വയമുള്ള സഹോദരി സഹോദരന്മാരെ, ജോണങ്ങളുടെ മരണം ഒരു ഭാഗ്യപ്പെട്ട മരണമായാണ് ഞാൻ കരുതുകയാണ്. അന്തിമോദാശ കൊടുക്കുവാനായിട്ട് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ വളരെ താല്പര്യം ചോദിച്ചു. എനിക്ക് കൊടുക്കുവാനൊരു താല്പര്യമില്ലായിരുന്നു. കാരണം വളരെ ലൈവായിട്ട് ആശുപത്രിപ്പെട്ടിൽ കിടന്ന ജോണങ്ങളെ കണ്ടപ്പോൾ അന്ത്യോദാശ കൊടുക്കുവാനാണ് എനിക്ക് എൻ്റെ മനസ്സ് താല്പര്യമില്ലായിരുന്നു. അങ്ങൾ പറഞ്ഞു, പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. സ്നേഹമുള്ളവരെ എനിക്ക് അധികം പറയുവാനായിട്ട് പറ്റുന്നില്ല. 2000 ഞാനിവിടെ വൈദികനായിട്ടും ഈ രാമൂർത്തിൽ വന്നപ്പോൾ അന്ന് 2000 മുതൽ 2001 വരെ എൻ്റെ പൂർവ്വവിദ്യ ജീവിതത്തിലെ ഒരു ആത്മീയ ശുശ്രൂഷയിൽ എന്നോടൊപ്പം ആയിരുന്ന ജോണങ്ങളിലെ ഒരിക്കലും എനിക്ക് മറക്കുവാനായിട്ട് സാധിക്കുകയില്ല. എൻ്റെ പൗരോഹത്വ ജീവിതത്തിൽ ഒത്തിരിയേറെ സ്വാധീനം ചെലുത്തിയ ഒരു വ്യക്തിയാണ് ജോണങ്ങൾ. എവിടെയൊക്കെ കുറവുകളുണ്ട് അവിടെയൊക്കെ പറഞ്ഞു തരുവാനായിട്ട് ജോണങ്ങൾ ധൈര്യപൂർവ്വം എന്നോട് പറഞ്ഞിട്ടുണ്ട്. ജോണങ്ങളെ കുറിച്ച് നമ്മളെല്ലാവർക്കും പറയാൻ ഒത്തിരി കാര്യങ്ങൾ പറയുന്നില്ല. ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്ത് കടന്നുപോയ നല്ലൊരു പിതാവാണ്, നല്ലൊരു സുഹൃത്താണ്. ഒരിക്കലും ഇത്രയും പെട്ടെന്ന് ഈ ലോകത്തിൽ നിന്ന് വേറൊഴിഞ്ഞു പോകുമെന്ന് ആരും കരുതിയില്ല. ഹോസ്പിറ്റലിൽ അന്തിമോദാശ കൊടുക്കുന്ന സമയത്ത് പോലും പരിസമ്മാനം സ്വീകരിച്ചപ്പോൾ വളരെ ഇത് തന്നോളാൻ പറഞ്ഞു. സന്തോഷപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് കൈകൾ ഉയർത്തിക്കൊണ്ടാണ് പരിസുർബാന ജോണങ്ങൾ സ്വീകരിച്ചത്. കൈ രണ്ടും സുഹൃത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് പരിസുർബാന സ്വീകരിച്ച ജോണങ്ങൾ. ഇത്തരമുള്ളവരെ ഈ അവസരത്തിൽ മലപ്പുറം സെൻ സന്യാസ സമൂഹത്തിൻ്റെ പേരിലുള്ള എല്ലാവിധ അനുശോചനങ്ങളും പ്രാർത്ഥനകളും എല്ലാം ചേച്ചിക്ക് കൊടുക്കുന്നതിൽ എല്ലാവർക്കും മക്കൾക്ക് ആത്മീയമായിട്ട് നേരുകയാണ്. വേർപാട് ദുഃഖം ഉളവാക്കുന്നതാണെങ്കിൽ നമുക്ക് ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനാപൂർവ്വം മുന്നോട്ട് പോകുവാനായിട്ട് ധൈര്യപൂർവ്വം മുന്നോട്ട് പോകുവാനായിട്ട് ദൈവമായിട്ട് പരിശ്രമിക്കാം. ജോണങ്ങളിൻ്റെ ആ വലിയ സാക്ഷ്യം നമുക്കെന്നും മാതൃകയായി മാറട്ടെ. എന്നും സ്വർഗത്തിൽ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുവാനായിട്ട് നമുക്ക് സ്വർഗീയ പിതാവിനോട് പ്രാർത്ഥിക്കാം. കഴിഞ്ഞ ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന വർഷം മുതൽ ഇന്ന് വരെ ജോണങ്ങൾ വഴിയായിട്ട് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നല്ല പ്രവർത്തനങ്ങൾക്കും അതോടൊപ്പം തന്നെ വല്ലപ്പുറം ഞാൻ സമൂഹത്തോടുള്ള വലിയൊരു കടപ്പാട് ജോണങ്ങളുണ്ടായിരുന്നു.
അത്രയേറെ വാത്സല്യത്തോടെയാണ് ഞങ്ങളെല്ലാവരും കരുതിയിരുന്നത്. ഒരു പിതാവിനെ ആ സ്നേഹവും വാത്സല്യവും ഞങ്ങൾക്ക് അനുഭവിക്കുവാനായിട്ട് സാധിച്ചു. ഒത്തിരിയേറെ നന്ദിയുണ്ട് ജോണങ്ങളെ. ദൈവത്തിൻ്റെ സ്നേഹത്തിലായിരിക്കുമ്പോൾ ഞങ്ങളെ കൂടെ ഓർക്കുമ്പോൾ ഞങ്ങൾ യാചിക്കുകയാണ്. ജീവിതത്തിലുണ്ടായ ക്രമങ്ങളും പാപങ്ങളും എല്ലാം പരിഹരിക്കുവാനായിട്ട് ഞങ്ങളുടെ പ്രാർത്ഥനകൾ എപ്പോഴും കൂടെ ഉണ്ടാകുന്നു. ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ നിർത്തുന്നു. The sisters and the family members and all the other brothers and sisters. I don't know where to start and how to go about it. My association with MD John has been very long and we used to have a lot of conversations. He told me, though he came from Kerala, he went to Gujarat to work, isn't it? And then he came back to Bangalore and he joined ITI. Though he was physically challenged, he never saw that as a handicap. He really worked hard in his life. The fruit of that hard work is what his children are well off today. That's a blessing that he has given to them. Few things that I would like to share about Mr. M.D. John. He knows around 300 to 400 families where he goes and collects subscriptions. He doesn't need that money. In fact, he lost a huge sum of money from his investments. It's a peanuts for him, but he had that passion to work for the church. If you go for Easter blessings, he would say, he would call the families, inform them, and say, the 25 families that are coming, it will be almost 10 o'clock, I will be tired. Like, Chata, we will go some other time. He said, Father, inform them, we'll finish up this, 23, 24, 25, and then only he will let me go. Even in his old age, he will never felt that he is old. His passion is given a word. You go bless the house and then you go, Father. And that is how he went about blessing the houses. He was an active member of the Malayalam Association, and as a member, president, probably whatever role he had, he would make sure that there is a priest for mass. Until COVID, he was so active, he would come and do the announcements in the church. And if somebody passes away in Malayalam fraternity, families there, he would make arrangements, he would take a priest to go bless the body of the house, he would make arrangements for the funeral, and everything he would take care of. If somebody newly come into the parish, he would make sure they are enrolled in the parish, he would give them a book and he would take the census form, go give it to them, fill it and bring it. That was his contribution to the Malayalam Association. You just can't explain the kind. This is what I saw for the past 5 years. He's been here for over the years, this association. We had a raffle draw. We had to sell those tickets and collect some money. We collected 15.5 lakh to the sale of raffle tickets. You know what? We collected the most. He sold tickets worth 3 lakhs and he wanted to be first. He wanted to do the best for the church. He wanted to contribute and he went around and he sold a number of tickets. Chetha, you will not be here to see this new church, but I believe your spirit will guide us. Your spirit, you are there, you're going to be with the Lord and you're going to pray for us. And you're going to pray and ask the Lord to help us to finish this church as soon as possible. We will miss you for your contribution, your zeal in building this church, that we believe your spirit will be with us. What I like most about Chetha is he used to come when I was sitting here, when I'd be in the office, he'll come inside, he want to chat, he will come to the office, he'll come for some other purpose, he will drop in. I'd have conversations. Sometimes I'll be waiting when Chetha will go because he will speak for long hours. He will speak about his work, speak about his commitment, speak about
how he goes about meeting people, speak about others. But I've never seen him speak bad about anybody. He will not do backbiting. He will not say, so-and-so did not do this, did not do that. Even about children or family, anyone. He always spoke about himself, his work, his commitment, his zeal. We had a zonal meeting probably in Jan or Feb. That was the last zonal meeting we also attended. Ironically, I was telling that the bishop has given us a cemetery somewhere very far, and he was very disturbed. What about us? What about our families? We're going to be here. I said, Chetha, what to do? TC Pala Church, they're not allowing us because it's very limited. It's not enough for those families living there. And he was passionately asking, somehow we should find a place for our families here to be buried. If church allows me, when to allow me, I would definitely bury Mr. Joseph and Mr. MD John in our basement itself. That is the kind of contribution, the work, the zeal that they had for the church. And definitely Chetha had such passion to work for the church. Father Amarnath, celebration fathers, and other priests, and my dear sisters, Fatima. That's all I wanted to say. A couple of them, most of them all have been told by the Father Bukhar. But still, I have my own to add to it. What I found most important thing is the courage and the zeal. Whatever the world meant, you would never say it is not possible. Like Napoleon who said, impossible is the only word I do not have in my dictionary. The same manner, our Chetha would always say, don't worry, Father, I am there with you. That's the assurance all the time is looking to us. And just now as I was sitting here, I was remembering, sometimes the name is really very, very significant. The very initial MD, the managing director, I would say, because to manage everything, there's nothing impossible under this sky level. That was the great thing. And I also was thinking, like earlier churches, we had deacons. And I would consider them as a deacon, because the priest could do his work, offering mass and preaching, proclamation. But there are some like him, and very rare I would say. But as fathers all shared, the best I could say, in implementing whatever the responsibility given. I'm not saying other my beloved council members, they also did wonderful job from various communities, Kannada with John heading there, and Sevaraya from Tamil community, and with John heading Malayalam community, all of them. But never we had the discrimination or the differences, whereas one family we worked together. And very often when I was in need of something, and John Chetha was there. And our Koshi uncle said, all the time, you would make me to meet them and get the support then for the, when we initiated the new work year for the new church, at the time, he used to take everywhere possible, he used to assure us, Father, you never mind, we'll take you and we'll see that it is accomplished. So such a perfect person, I would say, would be ever ready to give himself in order to fulfill the work to me. So dear John Chetha, it's really very painful as every one of us are feeling. And you would never have that sort of differences like I'm a Malayali or another, but it's happened so many times. But then, irrespective of what we are, as priests, as I've seen it, he was equally respecting everybody.
And there was no difference whatsoever he made. And that's the greatness of this great person. As Father Ramanath, the parish was presently maybe only few years his experience, but me, as 6 years, everyone is to tell, your right hand has come, your right hand has come. Which means whatever the work has to be done, immediately. As Father said, you would never miss any person not being identified as a parishioner. Immediately go to their house, find out where they are staying, and bring to the notice of the parishioners. Such a wonderful and magnanimity of the person. So what is really great is more to the parish than to his family. That's what I would say. Because I would see him all the time in the parish. And as Father rightly pointed out, whatever the number of houses we give him, he makes him sure that the family is given due importance as well as the priest is taken care of. So that's such a wonderful person we are having. Well, Sir Deacon John, not just Cheta John, all the other days we were calling, because you were into the service of the church and the community. A great salute to you. I wish you a farewell. You have the parish priest, another parish, other priests, and you parishioners. It's a great loss for us, but yet he is rewarded for his hard work, what he has rendered to this community. May God bless. Thank you. I take this, I would like to take this opportunity to thank everybody who made this. You know, I can't tell more of the priest, all the respected priest, given their inputs. He was a great father, was a great father. He will miss him a lot. He was more to the church, yeah, actually, what Father Chinnappa wanted. He was more to the church than to us, but then he was always there. Gave us good education, showed us how to love, and more important, courage. We will miss him a lot, but we will continue his work. We have taken a vow that we will do good to the church and to the community. Thank you everybody for taking your time to come here. Thank you very much. Kartave, Jeevadayakamaya Udashayal, Navikrataraya Njangal Prarthikunnu. അങ്ങേ ഉടമ്പടിയിൽ പങ്കാളികളാകുവാൻ അങ്ങ് ഇടയാക്കിയ ഞങ്ങളുടെ സഹോദരൻ ജോണിൻ്റെ ആത്മാവ് ഈ ദിവ്യരഹസ്യത്തിൻ്റെ ശക്തിയാൽ സ്വീകരിക്കപ്പെട്ട് ക്രിസ്തുവിൻ്റെ സമാധാനത്തിൽ അനവരതം ആനന്ദിക്കുമാറാകട്ടെ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന ഞങ്ങൾ സ്വീകരിക്കണമേ. കർത്താവ് നിങ്ങളോടുകൂടെ. സർവശക്തനായ ദൈവം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദിവ്യബലി സമാപിച്ചു. ക്രിസ്തുവിന്റെ സമാധാനത്തിൽ അണയുന്നീശോ മൃതരാമകിലർക്കും ജീവനും അതുപോലെ ശരണവും അരുളീടാ. ഹൃദയാൽ തന്നെ ഹൃദയുടെ കൈപ്പെല്ലാം കഴുകിയ നാഥ നിന്നെ നമിക്കുന്നു. അവശത്തുയർത്തിയപ്പോൾ ഭൂമി കുലുങ്ങി. മിശിഹാനാഥൻ ശബ്ദമുയർത്തുമ്പോൾ കല്ലറ വിളരും ബദലുടൻ എഴുന്നേൽക്കും. ഹൃദയേ മുറപ്പോൾ നാഥൻ അയക്കുന്നു. ദുഷ്ടനുമിളയിൽ ശിഷ്ടനും ഒരുപോലെ ഞാൻ ദിവസാന്തിക്കും അഭയം കുരിശിൽ കണ്ടവരവസാനം വിധിയുടെ നാളിൽ കൈവരുമാനന്ദം. നീ എന്നെ സൃഷ്ടിച്ച് എന്റെ മേൽ നീൾവിച്ചു. തോളിയിൽ നിന്നും ജന്മമെനിക്കേകി നിന്നെ നമിക്കാൻ നൽകണം ഉദ്ധാനം. ഗാത്രി പ്രകാശം ഉദിച്ചു. മേഘത്തേരിൽ നാഥനെഴുന്നള്ളും ഹൃദയ വിളിക്കും ജീവൻ അവർക്കേകും. വിശുദ്ധർക്ക് പ്രകാശം ഉദിച്ചു. കരകപ്രഭയിൽ തപകിടമൊളിശിന്നും അതിലുള്ളവരോ നാഥനു പുകഴ്പാടും. ചെറിയവരും വലിയവരും
പ്രിയരെ നിങ്ങൾ കരയുരകിലേശൻ പുനരുത്ഥാനം നൽകാൻ വരുമല്ലോ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. താതിരുമേവം സുതനും രൂപായ്ക്കും കീർത്തനമെന്നും ഞങ്ങൾ അണയ്ക്കുന്നു. ആദ്യം മുതലെന്നേക്കും ഈശോനാഥ മരണവും ഉയരും നിൻ കൈകളിലല്ലോ നിന്നെ നമിക്കുന്നു. സത്യവിശ്വാസത്തോടെ ഈ ലോകത്തിൽ പോയിരിക്കുന്ന നമ്മുടെ ജോണങ്ങളോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതകാലത്ത് സൽകൃതികളാൽ ദൈവത്തെ പ്രസാദിപ്പിച്ച ജോണങ്ങളെ ദൈവം നീതിമാന്മാരുടെ സമൂഹത്തിലേക്ക് പ്രവേശിക്കുമാറാകട്ടെ. മരിച്ചവരെ ഉയർപ്പിക്കുകയും നല്ലവർക്ക് സ്വർഗഭാഗ്യം നൽകുകയും ചെയ്യുമ്പോൾ തന്റെ അനുഗ്രഹത്താലും തന്റെ മാതാവായ കന്യകാമറിയത്തിന്റെ പ്രാർത്ഥനയാലും വിശിഹ അവരോടുകൂടെ ജോണങ്ങളെ തന്നെ ബന്ധുവാർത്ത നിർത്തുമാറാകട്ടെ. ജീവന്റെ പുസ്തകത്തിൽ ദൈവം ജോണങ്ങളുടെ പേരെഴുതുകയും തെല്ലങ്കപ്പെട്ടവരുടെ ഗണത്തിൽ ജോണങ്ങളെ ചേർക്കുകയും ചെയ്യുമാറാകട്ടെ. കർത്താവേ വാത്സല്യമുള്ള ഞങ്ങളെ സന്ദർശിക്കുകയും കാരണപൂർവ്വം ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. ഉദ്ധാന പ്രദേശം വഴി മനുഷ്യരെ ഉയർപ്പിക്കണമേ. എന്തുകൊണ്ടെന്നാൽ നീ ആകാശത്തിന്റെ ഭൂമിയുടെ രാജാവാകുന്നു. ജീവന്റെ മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളെ മരണവിധേയനാകുകയും വീണ്ടും ജീവിപ്പിക്കുകയും ചെയ്യുന്നു. ഉദ്ധാരണയുള്ള ചിലകളിൽ നീ മഹത്വപ്പെടിയിരിക്കുന്നു. ജീവന്റെ മനത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. ദൈവത്തിന്റെ ഭവനമേ, ഞാൻ നിന്നോട് യാത്ര പറയുന്നു. മാമോദീസ വഴി എന്നെ വിശദീകരിക്കുകയും പരിശുദ്ധ കുർബാനയാൽ എന്റെ ആത്മാവിനെ പോഷിപ്പിക്കുകയും മറ്റു കൂതാശകളാൽ എന്റെ ആത്മാവിൽ കൃപാവനം ചൊരിയുകയും ചെയ്ത പ്രിയപ്പെട്ട ദേവാലയമേ, ഞാൻ നിനക്ക് വന്ദനം പറയുന്നു. എന്റെ പിതാക്കന്മാരും ആത്മീയ പാലകരുമായ പുരോഹിതരെ, ദൈവവചനങ്ങളാൽ എന്റെ ആത്മാവിന് പോഷണം നൽകിയ നിങ്ങളോടും ഞാൻ യാത്ര പറയുന്നു. ഞാൻ നിങ്ങളിൽ നടന്നു പോകുന്നതെങ്കിലും എന്റെ സ്നേഹമെന്നും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും. സ്വർഗരാജ്യത്തിൽ നാം ഒരുമിക്കുന്നതുവരെ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എൻ്റെ സഹോദരെ, നമ്മെ സൃഷ്ടിക്കുകയും മണ്ണവിധേയരാക്കുകയും മണ്ണശേഷം ഉയർപ്പിച്ച് അക്ഷയരാക്കുകയും ചെയ്ത ദൈവം വാഴ്ത്തപ്പെട്ടവരാകട്ടെ. വയലിൽ പുലരും പുൽക്കൊടി പോലെ ജീവിതം നവജീവിതവും അറിയിച്ചുയരും സുവിശേഷത്തിൻ തിരുസന്ദേശം വാഗ്ദാനങ്ങൾ ആകാശത്തിൻ സീമകളെല്ലാംഖരിതമാകും. തിരുലിഖിതങ്ങൾ വായിച്ചവൻ വ്യാഖ്യാനങ്ങൾ ശരിയായി നൽകാൻ നിങ്ങൾക്കിനിയും ണക്കെ രാജിക്കുന്നു. കോട്ടകളെല്ലാം
ആദ്യ മുതൽ എന്നേക്കും ആമേൻ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ പരിമള ധൂപം പോലെ നിന്നെ പ്രസാദിപ്പിക്കുമാറാകട്ടെ. മനുഷ്യ നീ പൊടിയാകുന്നു,
കൊടിയിലേക്ക് തന്നെ മടങ്ങും എന്ന് അരുളിച്ചെയ്ത സകലത്തിൻ്റെയും നാഥനായ ദൈവം നിന്നെ ഉയർപ്പിൻ്റെ മഹത്വത്തോടുകൂടെ അവസാന ദിവസം തൻ്റെ വലത്തുഭാഗത്ത് നിർത്തുമാറാകട്ടെ. നീ സ്വീകരിച്ച വിശുദ്ധ കൂദാശകൾ അത്യുന്നത ദൈവത്തിൻ്റെ ന്യാസനത്തിങ്കൽ നിന്നെ സഹായിക്കട്ടെ. ജീവൻ്റെയും മരണത്തിൻ്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര മനുഷ്യ, നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് തന്നെ മടങ്ങുമെന്ന് ഓർത്തുകൊള്ളുക. മഹിമയുടെ അന്തിമവിധി നാളിൽ കർത്താവെ നീ അണയുമ്പോൾ കരുണയിരുന്ന് നിർത്തണമേ. നല്ല വരത്തു വലംബാകെ കർത്താവെ, നിൻ കുരിശിനെ ഞാൻ ആരാധിച്ചു വണങ്ങുന്നു. അത് ഞാൻ ഞങ്ങൾക്ക് ഉത്ഥാനം രക്ഷയും ഉയരും നൽകുന്നു. ആകാശഭൂമിയും നിന്റേതാകുന്നു. ആകാശഭൂമി ഭൂതലവും താവകമല്ലോ കർത്താവെ. ജീവിക്കുന്നവനഭയം നീ നൽകണമേ. മൃതനായി സ്വം ജനങ്ങളെല്ലാം പ്രകീർത്തിക്കട്ടെ. ഞങ്ങളുടെ മൃത്യ ശരീരങ്ങൾ ഉത്ഥാനം നീയേകുന്നു. ഞങ്ങളുടെ ആത്മാവും രക്ഷിക്കുന്നവനല്ലോ നീ. ആമേൻ ആമേൻ എന്ന് ഘോഷിക്കുവിൻ. അവനെ വിശുദ്ധീകരിച്ച കർത്താവേ, നിന്റെ അനുഗ്രഹത്താൽ മരിച്ചവരെ വിശുദ്ധീകരിക്കണമേ. മാലാക്കന്മാരോട് സ്വർഗത്തിൽ നിന്നെ സ്തുതിക്കുവാൻ അവരെ യോഗ്യരാക്കണമേ. ജീവന്റെ മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര മരിച്ചവരെ ഉയർപ്പിക്കും ആശ്വാസം കൊടുക്കുന്നവനുമായ കർത്താവെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും സജീവവും ജീവദായകവുമായ ശബ്ദത്താൽ ആസനെ ഉയർപ്പിച്ച കർത്താവെ, ആ ശബ്ദ മഹനീയമായ നീതിവിധിയുടെ ദിവസത്തിൽ നിന്റെ ദാസനെ വിളിക്കുകയും നിന്റെ വലതുഭാഗത്ത് നിർത്തുകയും ചെയ്യട്ടെ. പാപങ്ങൾ പൊറുക്കുന്നവനും കരുണ നിറഞ്ഞവനും നീതിമാനുമായ വിധി കർത്താവെ, ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര കർത്താവെ, മരിച്ചവരെ നീ കാരുണ്യപൂർവ്വം ജീവിപ്പിക്കണം. ജീവിക്കുന്നവരെ ദയാപൂർവ്വം പരിപാലിക്കണം. ഉത്ഥാനം പ്രതീക്ഷിച്ച് മരണമടഞ്ഞവരെ മഹിമയോടെ ഉയർപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര നഗരത്തിന്റെയും നാഥനായ ദൈവം തന്നെ നീതിമാന്മാരോടും വിശുദ്ധരോടും കൂടെ ഉത്കൃഷ്ടമാവുകയേർപ്പം മഹനീയമായ നിത്യജീവനും നൽകി സ്വർഗരാജ്യമാകുന്ന ഓർസലയത്തേക്ക് ഈയാളെ പ്രവേശിപ്പിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വേർപെട്ടുപോയ മിശിഹായുടെ മൗതിക ശരീരത്തിലെ ഈ അംഗത്തെ അനുഗമിക്കുകയും ഈ മൃതസംസ്കാരത്തിൽ സഹകരിച്ച് ഇയാളെ ബഹുമാനിക്കുകയും ചെയ്ത നിങ്ങളെ എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ കൃപ നിരന്തരം നിങ്ങളിൽ വസിക്കുകയും അവിടുത്തെ കാരുണ്യം നിത്യം നിങ്ങളെ അനുഗമിക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.